എനിക്ക് വാങ്ങിച്ചു തരും. പിന്നെ എനിക്ക് വാങ്ങിച്ചു തരും. ഇച്ചേ എന്റെ യൂട്യൂബ് ബ്ലോഗേഴ്സിന്റെ അടുത്ത് എന്റെ വിവരം നീ കാണിച്ചു കൊടുത്താലുണ്ടല്ലോ. നീ എന്റെ അടുത്ത് ഇഷ്ടം കൊണ്ട് മാറ്റി പറഞ്ഞില്ലേ ഞാൻ ജങ്കാറി നിൽക്കുന്ന സമയത്ത്. അതില്ലേ അത് ഞങ്ങളുടെ ലവ് സ്റ്റോറി നിങ്ങൾ കമന്റ് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ ആ വീഡിയോ ചെയ്യും. എന്നോട് അത്ര ഇഷ്ടമുണ്ടായിരുന്നു. കിടന്നുറങ്ങാൻ വേണ്ടി പറ്റില്ല ഈ പിള്ളേർ രണ്ടെണ്ണോണ്ട്. ഈ ചായ അപ്പോ ഇപ്പൊ ഹായ് ഗൈസ്. ഹായ് ഗൈസ്. അപ്പൊ ഇന്ന് നമ്മള് കുറേ ദിവസങ്ങളായിട്ട് വീഡിയോ ഒന്നും ഇല്ല. ഇപ്പൊ വേറൊന്നും കൊണ്ടല്ല, എന്താണ് പറഞ്ഞു കൊടുക്കുക. രാവിലെ എണീക്കൊണ്ടുള്ള തിരക്ക് അതിലെ തിരക്കാണ്. രണ്ട് പിള്ളേരായിട്ടുള്ള തിരക്കെന്ന് പറയണത് ചില്ലറ കാര്യമില്ല. പ്ലാൻ ചെയ്യണ പോലെ അല്ല ലൈഫ്. നമ്മ വിചാരിക്കും ഇതുപോലെ എടുക്കാം, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യണം. ഇതിന് ഫുഡ് കഴിക്കണവരെ പ്ലാൻ ചെയ്യും, ഇത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ നോക്കണം. പക്ഷെ എല്ലാം കഴിഞ്ഞാൽ അങ്ങനത്തെ 11 മണി കഴിക്കും രാത്രി ഫുഡ് കഴിക്കും. അമ്മച്ചിയൊക്കെ ഷുഗർ ഉള്ളതുകൊണ്ട് അമ്മച്ചി കൃത്യമായിട്ട് ഫുഡ് കഴിക്കുമെന്ന്. പക്ഷെ എല്ലാരും വിചാരിക്കണ്ടാവും പറ്റണില്ല എന്താന്നൊക്കെ വിചാരിക്കണം. പക്ഷെ സയ നിങ്ങൾ വിചാരിക്കണ ഒരു കുട്ടിയില്ല. അതുകൊണ്ടാണ് ഇവളെ കൊണ്ട് അത്ര പ്രശ്നമില്ല. സയ മഹാലമ്പാണ്. അപ്പൊ അതും ബേബിയും കൂടെ ആയപ്പോഴത്തേക്കും വീഡിയോ ഒന്നും എടുക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല. അതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും ഇനിയിപ്പൊ കുറെ പേര് നമുക്ക് സജഷൻസും കാര്യങ്ങളൊക്കെ കമന്റ്സിലൊക്കെ ചോദിച്ചായിരുന്നു. അപ്പൊ അതുകൊണ്ട് എന്തായാലും ഇനി തൊട്ട് വീഡിയോസ് ഒക്കെ എടുക്കുമെന്ന് വിചാരിക്കുന്നു. റെഗുലർ ആകാൻ നോക്കുന്നുണ്ട്. കുറച്ച് സമയമൊക്കെ കിട്ടുമ്പോഴാണ്, അതായത് ലാസ്റ്റ് സൺഡേ എന്റെ വീട്ടിൽ കൊണ്ടുപോവേ വീട്ടിൽ കൊണ്ട് സൈവന്ന് പോയിരുന്നപ്പോഴാണ് കുറച്ച് ഷോർട്സ് എടുക്കാൻ പറ്റിയത്. അപ്പൊ അങ്ങനെ പിന്നെ കണ്ടന്റ് ഒക്കെ തിങ്ക് ചെയ്യാൻ വേണ്ടി തന്നെ കുറച്ചു നേരം ഉറങ്ങുമ്പോഴാണ് ഒന്ന് ഉറങ്ങാൻ പറ്റണത്. എന്താ പറയാ, കമന്റ്സിന് കുറച്ച് റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നത്. പിന്നെ അങ്ങനെ കുറച്ച് കുഞ്ഞു കുഞ്ഞു ടൈപ്പ് ഷോർട്സ് ആണെങ്കിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റണത് അങ്ങനെ കുറച്ച് സമയത്താണ്. അപ്പൊ ഒന്നും തിങ്ക് ചെയ്യാനും പറ്റണില്ല. തിങ്ക് ചെയ്യാനായിട്ട് ശരിക്കും കണ്ടന്റ് ലൈഫിന്റെ വലിയൊരു കണ്ടന്റ് ആണ് നമ്മുടെ വീട്ടില്. വേറെ കാര്യം. പക്ഷെ എന്താ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ പറ്റണില്ല. പക്ഷെ ഇനിയിപ്പോ എന്തായാലും മുറങ്ങാണ്ട് വീഡിയോസ് ഉണ്ടാവും. ഡേ ലൈഫും പിന്നെ കുക്കിങ്ങും. കുക്കിങ്ങിലേക്ക് കേട്ടില്ല, അത് വേറെ കാര്യം. ഇപ്പൊ ഭയങ്കര റെസ്റ്റിലാണ് ഗൈസ്. റെസ്റ്റിലൊന്നും അല്ല, എനിക്കൊന്നും റെസ്റ്റൊന്നും കിട്ടില്ല. കിടന്നുറങ്ങാൻ വേണ്ടി പറ്റില്ല ഈ പിള്ളേർ രണ്ടെണ്ണോണ്ട്. അതായത് ഇതിന്റെ സയു ഓൺ മോഡായിരിക്കും. സയുവിനെ നോക്കേണ്ടി വരുന്നില്ല ഇപ്പൊ രണ്ടുപേര് വീട്ടിലുള്ളതുകൊണ്ട്. പക്ഷെ എന്നാലും എനിക്ക് സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റുന്നില്ല. സയു ഉള്ളതുകൊണ്ടാണ് ഉറങ്ങാൻ പറ്റാത്ത. മമ്മിയുണ്ട്. അപ്പൊ അതുകൊണ്ട് കിച്ചണിലേക്കൊന്നും ജോലി കയറി തുടങ്ങിയിട്ടില്ല. പിന്നെ എനിക്ക് വല്ല പുട്ടും വേണമെന്ന് പറയുമ്പോ ജോലി കയറണേ മാത്രം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് മമ്മി പോകും ഈ ആഴ്ചയല്ലേ, തിങ്കളാഴ്ച സൺഡേ പോകും. നമുക്ക് ഉണ്ടാക്കി കൊടുക്കാതെ. അപ്പൊ സൺഡേ പോകും മമ്മി. സൺഡേ പോകുമ്പോഴത്തേക്കും ഫുൾ പവറായിരിക്കും. പിന്നെ റോബോ ആയിരിക്കും ജോ. പ്ലാനിങ് ഒന്നും നടക്കൂലെന്ന് അറിയാം. എന്നാലും ഒരു കുഞ്ഞായിട്ട് പ്ലാൻ ചെയ്ത എല്ലാ കാര്യം പോയാലേ ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകണമെന്ന് നല്ലോണം മനസ്സിലായി. കാരണം നേരത്തെ എന്ന് വെച്ചാൽ ഒരു അഴിച്ചിട്ട് ലൈഫായിരുന്നു. അതായത് എപ്പോഴെങ്കിലും എണീറ്റ് ഇങ്ങനെ അതാ ഒരു ഫ്ലോയിൽ. പക്ഷെ ഇന്നെന്തായാലും അത് പറ്റൂല. കാരണം ബേബിക്ക് ഫീഡിങ് ഉള്ളത് കൊണ്ട്, പിന്നെ ഇവിടെ എണീറ്റ് അവൻ്റെ കാര്യം എന്താകും, അങ്ങനത്തെ ഒരു കൺഫ്യൂഷനൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര ഇതായപ്പോൾ അപ്പോൾ ഇന്നൊരു പ്ലാനിങ് തന്നെ എന്തായാലും ലൈഫ് പോകാൻ പറ്റുള്ളൂ. നടന്നില്ലെങ്കിൽ കൂടി അങ്ങനെ പോകാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെ വിചാരിക്കണം. ഇതാണ് ഇതുവരെയുള്ള അവസ്ഥ. ഇപ്പൊ ഞങ്ങൾ പോണ യാത്ര എങ്ങോട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളുടെ ഹിയറിംഗിന്റെ റീടെസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഇന്നാണ് പറഞ്ഞത്. ഓൾറെഡി ഇപ്പൊ 2 പ്രാവശ്യം പോസ്റ്റ്പോൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് എന്തായാലും അവർക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. ഞങ്ങൾക്ക് ഒരു ഒരിക്കലും നടക്കൂലെന്ന് അവർക്ക് മനസ്സിലായിട്ട് അവർ ഞങ്ങൾക്ക് ഒരു 1:30 ടൈമാണ് ഇപ്പൊ തന്നേക്കണ. ടെക്നീഷ്യൻ അവരാ അപ്പൊ ആ ചേട്ടൻ അങ്ങേര് വന്നാ അപ്പൊ തന്നെ പോകുന്ന പറയണം. അപ്പൊ ഞങ്ങള് വേഗം അയാള് വന്നെങ്ങോട്ട് മുമ്പ് എത്തണം. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വാവേനെയും കൊണ്ട് പോകണേ. സയു വീട്ടിലുണ്ട്. സയു നല്ല ഉറക്കമാണ്. അപ്പൊ ബാക്കി വിശേഷങ്ങൾ, ഇതുവരെയുള്ള വിശേഷങ്ങൾ ഇതാണ്. ഇതുകൊണ്ടൊക്കെയാണ് വീഡിയോ ഇടാൻ പറ്റാത്തത്. പക്ഷെ മാക്സിമം വീഡിയോ ഇപ്പൊ എല്ലാരും പറയുന്നുണ്ട് വീഡിയോ കുറവാണ്, മാക്സിമം വീഡിയോ ഇടുകയെന്നൊക്കെ പറയുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ പുറത്ത് പോകാൻ പറ്റണില്ല. ജസ്റ്റ് ഒന്ന് പോലും പുറത്ത് പോകാൻ പറ്റണില്ല. അതൊന്ന്
വീട്ടിന്റെ ഉള്ളിലെന്ന് വെച്ചാൽ ഇതുപോലെ തിരക്കുകള്. പിന്നെ ഇപ്പൊ ഞാൻ ഈ 28 days പോസ്റ്റ്മോർട്ടം ബന്ധിക്കുന്നുണ്ട്. ആ ഒരു നിൽക്കണ കാരണം വീട്ടിലാണെങ്കിലും കുഞ്ഞു റെസ്ട്രിക്ഷൻസ്, നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ കുഞ്ഞു റെസ്ട്രിക്ഷൻസ് ഒക്കെ. അപ്പൊ അത് കൊണ്ടാണ് വീഡിയോ ഒരു നല്ലൊരു സൂപ്പർ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാത്തത്. കുക്കിംഗ് ആണെങ്കിൽ ചെയ്യാൻ പറ്റുന്നില്ല, ആ റീസൺ കൊണ്ടൊക്കെയാണ്. എന്തായാലും കമ്മിങ് വീക്സ് എല്ലാം പെർഫെക്റ്റ് ആകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതനുസരിച്ച് നമ്മൾ വീഡിയോ ഇടും. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ പിന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് എന്തെങ്കിലും കാണിക്കാനായിട്ടൊക്കെ അതൊക്കെ കാണിക്കാം. ഞങ്ങൾ അങ്ങനെ അവിടെ എത്തി. ബേബി ഉറക്കമല്ലേടി? ബേബി ഉറക്കമാണ്. വെയിറ്റിനാണ്. 1:30 ആകുമ്പോഴത്തേക്കും വരാൻ പറഞ്ഞു. ഞങ്ങൾ നേരത്തെ എത്തി അല്ലേ? അതെ, ഇതാണ് ഞങ്ങളുടെ റൂം 140. സൈവ് അല്ലെങ്കിൽ നമുക്ക് ഇതിനകത്ത് എത്താൻ പറ്റില്ല. അത് ചെറുപ്പത്തിലാണ് പോസ്റ്റാണ് ഗൈസ് അല്ലേ? പഞ്ചിലാണ്. നേരത്തെ പോകും, വെയിറ്റ് ചെയ്യില്ല. ഇപ്പം ഞങ്ങൾ പഞ്ചലായി. ഞങ്ങൾ ആദ്യമായിട്ടാണ് പഞ്ചലാണ്. അത് ഉണ്ടായതാണ്. ഇനിയും ഒരു റീടെസ്റ്റും വേണ്ടെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഇപ്പൊ എന്തായി? ഇപ്പൊ ആരായി? പൊട്ടിയായി. നിന്റെയും കൂടെ എടുക്ക്. അങ്ങനെ എന്നെ മാത്രം നീ കൊച്ചാക്കി കാണിക്കണ്ട. ഇച്ചാനാണ് എന്നെ പ്രലോഭനപ്പെടുത്തണം. അങ്ങനത്തോണ്ടാണ് 2 കൊച്ചുങ്ങളായത്. പ്രലോഭനമല്ല, പ്രകോപിക്കുന്നത്. ഇച്ചാൻ എന്താ പറയണ? പ്രകോപിക്കണമെന്നോ? ദേഷ്യം വരുത്തണെന്ന് പറയണ. പിന്നെ ദേഷ്യം വരുത്തിക്കൊണ്ടിരിക്കുന്നു അറിയില്ലേ? തോറ്റ് അറിയോ? പണ്ട് മലയാളം പറയാൻ പാടില്ല. നിനക്ക് പിന്നെ കൊറേ അറിയാല്ല. നിനക്കൊരു തേങ്ങ അറിയില്ലെന്ന് അറിയാടി. നിനക്ക് എന്തെങ്കിലും അറിയോ? നീ 10 പാസ്സായതാണാ? ഞാൻ കണക്ക് പറഞ്ഞല്ല, നീ പറയോ? ഇതേ എൻ്റെ യൂട്യൂബ് ബ്ലോഗേഴ്സിൻ്റെ അടുത്ത് എൻ്റെ വിവരം നീ കാണിച്ചു കൊടുത്താലുണ്ടല്ലോ. ഇയാളാണോ ടെക്നീഷ്യൻ? ഡ്രില്ലറും പിടിച്ചോണ്ടോ അയാളെ ടെക്നീഷ്യൻ? ഞാൻ കണക്ക് പറയാൻ വേണ്ടാ. 16x16. അതെന്ത് ടഫാ? അറിയില്ലേ? 216 ഇത് 36, 256 പറ്റല്ലേ? 20x20 11x11 121. അറിയോ നിനക്കിതൊക്കെ? 14x14 ഞാൻ പറയാം. 156 ഒരു ക്ലൂ തരുമോ? അവസാനം 6 ആണ്. ഓ, അവസാനം 6 ആണോ? അറിയില്ല എന്നിട്ടത്. 4 കൂടി 16 ആകുമ്പോൾ ലാസ്റ്റ് 6 ആണെന്ന് അറിയണേ ആയിരിക്കും പറ്റും. ഓ മൾട്ടിപ്ലിക്കേഷൻ. ഞാൻ സിമ്പിൾ മൾട്ടിപ്ലിക്കേഷൻ ചോദിക്കട്ടെ, നീ അറിയണോ കേട്ടാ? 8 7s മലയാളത്തിൽ പറ, ഇംഗ്ലീഷ് അറിയാൻ പല. 8 × 7 8 × 49. തെറ്റി. 56. 7 × 7 49. 8 × 8 8 46. 64. ഓക്കെ. പഞ്ചലായിട്ട് സിറ്റി ഹോസ്പിറ്റലിൽ വരുന്ന ടെക്നീഷ്യൻ ഞങ്ങൾ 1:30 ആണ് പറഞ്ഞത്. വളരെ മനുഷ്യനാണ്. മണി 2 o'clock ആയി ഗൈസ്. 2 o'clock. വളരെ വളരെ പഞ്ചലായ വ്യക്തി. വളരെ വളരെ പഞ്ചലായിട്ട് ഞങ്ങൾ വ്യക്തികളാണ്. കൊച്ചിന്റെ മാമൂസൊക്കെ ഒരു പഞ്ചലായിട്ട് കളഞ്ഞിട്ട് അല്ലേ? കഴിഞ്ഞ ആഴ്ച റീടെസ്റ്റ് ഉണ്ടായിട്ട് വരാണ്ട് പറ്റിയില്ല, പറഞ്ഞ സമയത്ത് എത്തിയില്ല. ഒന്ന് വരായിരുന്നു. അന്ന് വന്നാൽ ഈ ടെക്നീഷ്യൻ ഇങ്ങനെ ആയിരുന്നെങ്കിലും വന്നാൽ മതിയായിരുന്നു. കൊച്ചിനായിട്ട് വന്നിട്ടുണ്ടല്ലേ, അപ്പോൾ ആ ടെക്നീഷ്യൻ കുറച്ച് ഉത്തരവാദിത്തം കാണിക്കാമല്ലോ അല്ലേ? ഗൈസ്, അപ്പോൾ ഇപ്പോഴും ഞങ്ങൾ സിറ്റി ഹോസ്പിറ്റലിൽ പോസ്റ്റ് അടിച്ചിരിക്കുകയാണ്. നല്ല ചൂടുണ്ട്, കൊച്ച് കരയാൻ തുടങ്ങി. അപ്പോൾ ആ ടെക്നീഷ്യൻ ഇതുവരെ വന്നിട്ടില്ല. 1:30 വന്നിരുന്ന മണി 3 ആകാണ്ട് ഇപ്പോൾ 1.5 മണിക്കൂർ പോസ്റ്റ്. ഹോസ്പിറ്റലായിട്ട് വന്ന പോസ്റ്റാണോ
ടെക്നീഷ്യൻ എന്ന പോസ്റ്റ് ആണോ എന്ന് അറിയാൻ പാടില്ല. കുഞ്ഞു കൊച്ചായിട്ട് വരുമ്പോൾ കുറച്ച് ഉയരത്തോടെയൊക്കെ കാണിക്കാം അല്ലേ? ചൂടും കൂടെ അല്ലേ പറഞ്ഞ സമയത്ത്. ലേറ്റ് ആയിക്കോട്ടെ കുഴപ്പമില്ല, പക്ഷെ അത് പറഞ്ഞ സമയത്താണെങ്കിൽ നമുക്ക് അതനുസരിച്ച് വന്നാൽ മതി. ഇപ്പം ഞാൻ ജോയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, ജോ എവിടെ വേണമെങ്കിലും വെയിറ്റ് ചെയ്തോളൂ, ഒരു പ്രശ്നമില്ല. വെയിറ്റ് ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷെ കൊച്ചായിട്ട് വരുമ്പോഴത്തേക്കും ബുദ്ധിമുട്ടായിരിക്കും അതൊക്കെ. ഏത് ഹോസ്പിറ്റൽസ് ആണെങ്കിലും ഇതിനെക്കുറിച്ച് ലോകത്തോടെ പെരുമാറാൻ വേണ്ടി പറയുന്നുണ്ട്. അതെ, അത് ബ്രസ്റ്റ് ആയതുകൊണ്ടാണ് ചൂടാണില്ല, ഇതിന് കൊടുത്തിരിക്കണില്ല, എല്ലാം പൊളിച്ചു കൊണ്ടുവന്നാണ് എല്ലാം ഇട്ട്. പക്ഷെ ഇപ്പൊ എല്ലാം ഊടിക്കളഞ്ഞു, ചൂട് എടുത്തിട്ട് നിൽക്കണില്ല. 1.5 മണിക്കൂർ പോസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് പോസ്റ്റാണ്? 1:30 ഷാർപ്പ് ഞങ്ങൾ ആദ്യം അങ്ങനെ ആയതുകൊണ്ടാണ് പക്ക ടൈമിങ്. 1:30 നമ്മളിപ്പോ വന്നാലേ 1 o'clock എത്തി ഞങ്ങളിവിടെ, 1:30 എന്ന് പറഞ്ഞിട്ട്. അപ്പോ ഇപ്പൊ എന്നിട്ട് 1 o'clock 1 o'clock എത്തി ഞങ്ങളിവിടെ. അപ്പൊ എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ട്, അവനാ പറഞ്ഞത് അതിനിപ്പോൾ വരുമോ 3 o'clock ആകുമ്പോഴല്ല വന്നെയെന്നുള്ളത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇത് ഹോസ്പിറ്റലിൽ എന്ന പോസ്റ്റാന്ന് തോന്നുന്നു. ലാസ്റ്റ് ടൈം ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല. അതെ, നമ്മുടെ ആവശ്യം ആയതുകൊണ്ട് ഇന്നുണ്ട് ഒരു പുറത്തുനിന്ന് ഫുഡും കഴിക്കാൻ പറ്റില്ലല്ലോ ഇപ്പൊ, ബ്രസ്റ്റ് ഫീഡിങ് ഒക്കെ ഉള്ളതുകൊണ്ട്. കൊടുക്കരുത് എന്നാണ് പറഞ്ഞേക്കണം അമ്മച്ചി മമ്മി. വീഡിയോ കണ്ടതല്ലേ. പുറത്തുനിന്ന് കഴിക്കാറില്ല ഇപ്പൊ, ജോയായിട്ട് ഇപ്പൊ പറയാറില്ല. ഗൈസ് അപ്പം മണി ഇപ്പം 3:30, 5 മിനിറ്റത്തെ കാര്യം. 5 മിനിറ്റും കൊണ്ട് പോലും ഇല്ലാനല്ലേ അത്, 5 മിനിറ്റ് പോലും ഇല്ലാനല്ലേ അത്. അപ്പം ഞങ്ങള് 1 മണിക്ക് വന്നു, 3:30 പോകുന്നു. ഈ ഔട്ട് സൈഡിൽ നിന്നാണ് ഈ ചെക്ക് ചെയ്യാണ്ട് വന്ന ആള് വരുന്നത് പറഞ്ഞ അല്ലേ, പുറത്തുനിന്ന് വന്നത്, ഇവിടുത്തെ സ്റ്റാഫല്ല. അപ്പൊ അവര് വേറെ ഹോസ്പിറ്റലിലേക്ക് കയറിയിട്ടാണ് ഇങ്ങോട്ട് കുഴപ്പമില്ല. പക്ഷേ എന്താ പറയാ, ഈ ഹോസ്പിറ്റലുകാരുടെ പ്രശ്നമാണ് വെച്ചാൽ അവരുടെ പ്രശ്നമല്ല, ഹിയറിംഗ് ടെസ്റ്റിന് വന്നവരുടെ പ്രശ്നമല്ല. അവര് ഓൾമോസ്റ്റ് ഈ ടൈമിലെ വന്നത്. അപ്പൊ അറ്റ്ലീസ്റ്റ് നമ്മളോട് പറയണ ടൈം എന്ന് പറയണത് കറക്റ്റ് പറയണത് നല്ലതായിരിക്കും. അറ്റ്ലീസ്റ്റ് കുഞ്ഞു ഭാവയ്ക്ക് ഇട്ട് വരുമ്പോ അറ്റ്ലീസ്റ്റ് ടൈം ഒരു 1/2 മണിക്കൂറൊക്കെ പോസ്റ്റ് കുഴപ്പമില്ല. ഇതിപ്പോ 1 മണി തൊട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. ഫുഡൊന്നും കഴിക്കാണ്ടൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. കഴിക്കാൻ പോകാനും പറ്റൂല പുറത്തോട്ടാണെങ്കിൽ, കാരണം എപ്പോ വരുമെന്ന് പോലും സമയം പറഞ്ഞില്ല. ഇപ്പൊ വരുമെന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്ത് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുന്നത്. വന്നത് 3 മണിക്ക്, അത് ഓൾറെഡി 3 മണിക്കാ വന്നത് അവര്. അത് നമുക്കിട്ട് 1:30 എന്ന് പറഞ്ഞതാ. കാരണം എൻ്റെ ഒരു ഫ്രണ്ട്, ഞാൻ പറഞ്ഞു എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടപ്പോ ഞാൻ പറഞ്ഞു ഇപ്പോഴല്ലല്ല 3 മണിയാകുമ്പോൾ നല്ല വന്നെന്ന് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞു. കഴിഞ്ഞു അവരുടെ ഹിയറിംഗ് ടെസ്റ്റ് ഒക്കെ ഞങ്ങൾ പാസ്സായി. ഈ ഒരു കാര്യത്തിന് മാത്രം വന്നതാണ്, വന്നു പോകാം എന്ന രീതിയിൽ ഒന്നാണ്. പോസ്റ്റ് കിട്ടി ഇവിടെ വന്നിട്ട് ഇതുവരെ ഇങ്ങനെ പോസ്റ്റ് കിട്ടിയിട്ടില്ല കേട്ടോ. ആ ഒരു കാര്യം കൊണ്ട് ഈ ഹോസ്പിറ്റൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇതുവരെ പോസ്റ്റ് കിട്ടിയിട്ടില്ല, ഒരു കാര്യത്തിനും പോസ്റ്റ് കിട്ടിയില്ല. എല്ലാ കാര്യം കൊണ്ടും പെർഫെക്റ്റ് ആയിരുന്നു. പക്ഷെ ഇന്നത്തെ ഒരു വന്നൊരു ഹിയറിംഗ് ടെസ്റ്റ് എന്തെങ്കിലും ആവട്ടെ, അത് ഇന്നൊക്കെ ആയിരുന്നു ശരിക്കും തരാതിരിക്കണ്ട പോസ്റ്റ്, പാവയും കൂടെ ഉള്ളതുകൊണ്ട്. അപ്പൊ ഇന്ന് ഞങ്ങക്ക് അങ്ങനെ പോസ്റ്റ് കിട്ടി, തിരിച്ച് വീട്ടിലോട്ട് പോകണം. അപ്പൊ ഗൈസ് ഞങ്ങള് വീടെത്താറായി. ജോയിന് നല്ല വിശപ്പുണ്ട്. അപ്പൊ ഞങ്ങള് വീഡിയോ ഇടാത്തതിന്റെ പരാതികളൊക്കെ ഇനി തൊട്ട് അങ്ങനെ നികത്തും എന്നുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ട് അല്ലേ ജോ ചാർജ് ഇടുന്നു. ജോയിന് ഫുഡ് ജോയിന്റെ ബാധ അറിയാം. ഞാൻ മേടിച്ചതന്നെ ലാസ്റ്റ് ബർത്ത്ഡേക്ക് വാങ്ങിച്ചത്. ഇത് നീ തന്നെയല്ല, ഇത് അമ്മച്ചി തന്നെയാണ്. അമ്മച്ചി
അടുത്ത വീഡിയോ റീസെന്റ് വരാണ്ടി പോണത് മിക്കവാറും അടുത്ത എന്റെ ബർത്ത്ഡേ മറ്റന്നാ. അപ്പൊ ജോന്റെ ബർത്ത്ഡേ ആണ്, അതായിരിക്കും ഇനി വീഡിയോ വരാൻ വേണ്ടി പോകുന്നത് എന്നാണ് എന്റെ വിശ്വാസം. ഞാനിന്റെ ജോന്റെ ബർത്ത്ഡേക്ക് ജോന് 6 പവന്റെ ഡയമണ്ട് നെക്ലസാ പോലും അതിനാ അത് വേണമെന്ന് പറഞ്ഞത്. മനുഷ്യനിൽ 1 ഗ്രാമിന്റെ പൊന്നു പിടിക്കാൻ നമ്മള് പൈസ ഇല്ല, ആ അവസ്ഥയിൽ ഇരിക്കണാണ്. പക്ഷെ എനിക്ക് വാങ്ങിച്ചു തരും, പിന്നെ എനിക്ക് വാങ്ങിച്ചു തരും. അപ്പ പിന്നെ വേറെ ജോലി ബർത്ത്ഡേക്ക് കേക്ക് മേടിക്കാൻ വേണ്ടിട്ട് പൈസ ഇല്ലാത്തതുകൊണ്ട് ഇപ്രാവശ്യം നമ്മള് വെറൈറ്റി ആയിട്ടാണ് ചെയ്യണത്. എന്റെ ബർത്ത്ഡേക്ക് മഡ് കേക്കാണ്. മഡ് കേക്കാണ്ട് പറഞ്ഞേക്കണ. അപ്പൊ അതുകൊണ്ട് നമ്മള് ബണ്ണെടുക്കും, ബണ്ണിനകത്ത് കുറച്ച് ചെളി വാരി തേച്ചിട്ട് നടുക്ക് തിരിയും കത്തിച്ചിട്ട് മുറിക്കും. അതാണ് ഈ പ്രാവശ്യത്തെ ജോന്റെ ബർത്ത്ഡേ. എനിക്ക് തോന്നുന്നു നമ്മളെ കേരളത്തിൽ ആരും അങ്ങനെ ചെയ്തിട്ടുണ്ടാവില്ല. എന്റെ ബർത്ത്ഡേക്ക് ബണ്ണും ചെളിയും പിന്നെ നിനക്ക് ദേഷ്യം വരും. നീ എന്റെ കഴിഞ്ഞ ബർത്ത്ഡേക്ക് കേക്ക് കട്ട് ചെയ്താ? ഇല്ല, അവരാണ് കട്ട് ചെയ്യിപ്പിച്ചത്, നീ ചെയ്തില്ല ഒന്നും. എന്റെ ബർത്ത്ഡേ നശിപ്പിച്ചു. പ്രേമിച്ചിറങ്ങുന്ന സമയത്ത് എന്റെ ബർത്ത്ഡേക്ക് വിഷ് ചെയ്തില്ല. നീ എന്റെ ബർത്ത്ഡേക്ക് വിഷ് ചെയ്തിട്ടില്ല. ആദ്യത്തെ ആ സമയത്ത് പ്രേമിച്ചിട്ടൊന്നുമില്ല. ഇച്ചായനോട് എനിക്ക് ഇഷ്ടമുണ്ടായില്ല, ഇച്ചായൻ എന്നോട് അത്ര ഇഷ്ടമുണ്ടായിരുന്നു. വൺ വേ ആയിരുന്നു. അപ്പൊ ഞാൻ ഇച്ചായൻ വിഷയന്റെ ആവശ്യമില്ലല്ലോ. എന്നെ നേരിട്ട് കണ്ടിട്ടോലും നീ വിഷ് ചെയ്തില്ല. അന്ന് ബർത്ത്ഡേ എടുത്തില്ലല്ലോ. അന്ന് ബർത്ത്ഡേ അല്ല, എന്റെ ബർത്ത്ഡേ കഴിഞ്ഞിട്ടേണ്ട. എന്റെ ഇല്ല ഇച്ചായൻ നീ എന്റെ ഫസ്റ്റ് കണ്ട എന്റെ ബർത്ത്ഡേക്കല്ലേ? ഇത് വേറൊരു ഇച്ചാനെ ഫസ്റ്റ് കാണണത് ഇതുപോലെ ഒരു ബർത്ത്ഡേക്കാണ്. അത് ഇത്ര തിണ്ടിട്ടാണ് ഞാൻ വന്നത്. എന്റെ അടുത്ത് ദിവസം മരണം പറഞ്ഞു. എനിക്ക് തന്നെ എന്താ പോലെ ആയിട്ടാണ് പണ്ടേ ഉണ്ട്. ശരി, ഞാൻ പോയി. അപ്പോഴേ മനസ്സിലായി എനിക്ക് ഇഷ്ടമാണെന്ന്. നീ എന്റെ അടുത്ത് ഇഷ്ടം മാറ്റി പറഞ്ഞില്ലേ ഞാൻ ജങ്കാറി നിൽക്കുന്ന സമയത്ത്? അതില്ലേ, ഒരു മൊമെന്റിൽ എനിക്ക് ഇഷ്ടമാണെന്നുള്ളൂ. വീട്ടിൽ പെട്ടെന്ന് ഞാൻ പറഞ്ഞു ഇല്ല, അങ്ങനെ ഫീല്. അപ്പൊ തന്നെ രാവിലെ എനിക്ക് ഇഷ്ടം. രാവിലെ വീട്ടിൽ ജങ്കാറ് പോണ സമയത്ത് അമ്മച്ചി വേണ്ടായിരുന്നു. അമ്മിച്ചത് അമ്മ സെറ്റായി എന്നൊക്കെ പറഞ്ഞ അമ്മിച്ചത് പറഞ്ഞപ്പോഴത്തേക്ക് അമ്മിച്ചി പിന്നെ പോടാന്നൊക്കെ അമ്മച്ചി വിശ്വസിക്കുന്നില്ല. എന്റെ ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ടാ. അമ്മച്ചി വിശ്വസിച്ചില്ല. ലാസ്റ്റ് അമ്മച്ചി വിശ്വസിപ്പിച്ച്. അപ്പഴാണ് നിന്റെ മെസ്സേജ് വന്നത്, എനിക്ക് ഇഷ്ടമല്ല, ഞാൻ വെറുതെ പറഞ്ഞതാന്ന്. ഇഷ്ടമില്ലെന്നതല്ല, ഞാൻ ഇന്നലത്തെ എന്റെ മൂഡിൽ ഞാൻ പറഞ്ഞു ഏതാന്ന് പറഞ്ഞ. പക്ഷെ എന്നെ ഇഷ്ടം എപ്പോഴും പറഞ്ഞ ഇച്ചാനെ എന്ത് സാധനം ഒന്നും അറിയാമോ? ഇച്ചാൻ എന്റെ അടുത്ത് പറഞ്ഞു ഇന്ന് കാണാൻ വരൂല, മിണ്ടൂല, അങ്ങനെയൊക്കെ പറഞ്ഞത്. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സങ്കടം വന്ന്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായി 3 ദിവസം മിണ്ടാണ്ടിരുന്നത് അല്ലേ. 3-4 ദിവസം വിജയൻ എന്റെ അടുത്ത് മൈൻഡ് പോലും ചെയ്യണില്ല. ഓൺലൈനിലൊക്കെ വാട്സാപ്പിൽ കണ്ടിട്ടൊക്കെ എനിക്ക് സങ്കടം വന്നിട്ട് എന്റെ അടുത്ത് മിണ്ടണില്ല. ഞാൻ ഇങ്ങനെ ഓൺലൈനിൽ എടുത്തൊക്കെ നോക്കലുണ്ട്, ഓൺലൈനിൽ ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അച്ഛൻ്റെ അടുത്ത് മിണ്ടാ. ഞാൻ അച്ഛൻ്റെ രാത്രി അയച്ചു മെസ്സേജ്. അച്ഛൻ്റെ അത് കണ്ടിട്ട് മഞ്ചാൻ വെക്കണം ഉറക്കാനൊന്നും. അന്നത്തെ രാത്രി സങ്കടം. ഞാൻ മെസ്സേജ് കിട്ടിയിട്ടുണ്ടാവില്ല, മെസ്സേജ് ഞാൻ റിപ്ലൈ ഒന്നുമില്ല. ഓൺലൈനിൽ കണ്ട് എന്താ റിപ്ലൈ തരാൻ ഞാനൊക്കെ ചോദിച്ചിട്ട് ഇല്ല. ഇച്ചാൻ ഒന്നും പറഞ്ഞില്ല, സീൻ ചെയ്തിട്ട് പോയിക്കണമെന്ന് തുടങ്ങി. പിറ്റേ ദിവസം ഞാൻ മെസ്സേജ് അയച്ചു. പിറ്റേ ദിവസം എന്താ കാണാം, എനിക്ക് കാണണോന്ന് പറഞ്ഞു. എനിക്ക് നാളെ എന്തായാലും കാണണമെന്നൊക്കെ പറഞ്ഞ് ഞാൻ വാശി പിടിച്ചെന്താ പറഞ്ഞു. ഇലക്ട്രിക്കൊക്കെ എവിടെയെങ്കിലും അതന്നെ വഴക്കുണ്ട്. നീ ആദ്യമായിട്ട് എന്റെ അടുത്ത് ഇങ്ങനെ ഇതാവണത്. വഴക്കുണ്ടാക്കി പറഞ്ഞു എവിടെ പോകാന്ന് പറഞ്ഞ. എന്നിട്ട് നമ്മ അവിടെ പോയത് പോലീസുകാർ പിടിച്ച് നിർത്തി നമ്മളെ. എവിടെ ചെയ്ത സ്ഥലം? പട്ടാമ്പി. ആ സ്ഥലം മറന്നു. നെല്ലിയാമ്പതിയിൽ പോവാൻ വേണ്ടിട്ട് ഞങ്ങള് പോയി.
അത് ഞങ്ങളാ ഇതില്ലേ വീഡിയോ അല്ല നമ്മൾ വീഡിയോ ചെയ്യാലത് ഇത് ഞങ്ങൾ അറിയാണ്ട് അല്ലേ മാർച്ച് 24-ാം തീയതിയാണ് ചൈന കണ്ടെന്ന രീതി പറഞ്ഞതാണ്. അങ്ങനെ പറഞ്ഞു പോയതാണ്. അപ്പൊ ഈ വീഡിയോ നമ്മുടെ വീഡിയോ വേണമെന്ന് കമന്റ് ബിലോ അല്ലേ? അത് ഞങ്ങളുടെ ലവ് സ്റ്റോറി ഫുൾ നിങ്ങൾ കമന്റ് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ ആ വീഡിയോ ചെയ്യും. അപ്പൊ ഗൈസ് അപ്പൊ വീഡിയോ തറ ഓമ്പടി എത്തി. ബൈ ബൈ.